ഹലോ, നമ്മളിന്ന് ബോട്ടിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് ഒരു വയർലെസ് സ്പീക്കർ ഓർഡർ ചെയ്യാൻ പോവാണ്. ബോട്ട് സ്റ്റോൺ 300 എന്നൊരു മോഡലാണ് ഞാൻ സെലക്ട് ചെയ്തത്. 1100 സംതിങ് ആണ് എനിക്കിതിൻ്റെ പ്രൈസ് വന്നത്. സെപ്റ്റംബർ 12-നാണ് ഞാനിത് ബുക്ക് ചെയ്യുന്നത്. ഓൺലൈനായിട്ടായിരുന്നു പേയ്മെൻറ്റ് ചെയ്തത്. ഈ ഓർഡറിൻ്റെ കൊറിയർ സർവീസ് എല്ലാം കൈകാര്യം ചെയ്തത് ഡെലിവറിയാണ്. ഇത് നിങ്ങൾക്ക് നോക്കുമ്പോൾ ഈ സ്ക്രീൻഷോട്ടിൽ കാണാൻ പറ്റും. സെപ്റ്റംബർ 23-നാണ് ഡെലിവറി ഡേറ്റ് കാണിക്കുന്നത്. ഇത്രയും അധികം ദിവസം കണ്ടപ്പോൾ അതൊരു ബാഡായിട്ട് തോന്നിയിരുന്നു. പക്ഷേ സെപ്റ്റംബർ 19-ന് തന്നെ സാധനം വന്നു. അങ്ങനെ ഐറ്റം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു പാക്കേജിങ് തന്നെയാണ് ബോട്ടിൻ്റെ. പാക്കേജിൻ്റെ പുറത്ത് ഒരു റെസിപ്റ്റ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് കവർ പൊട്ടിച്ച് നോക്കാം. ഇതാണ് ഐറ്റം. ഒരു പേപ്പർ ബോക്സാണ്. കുറേ പ്രിൻറ്റും കാര്യങ്ങളും ബോട്ടിന് ഒരുപാട് പരസ്യമുണ്ട് ഇതിൻ്റെ പുറത്ത്. അത്യാവശ്യം നല്ലൊരു പാക്കേജിങ് തന്നെയാണ് ബോട്ടിൻ്റെ. ഇവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സീലുണ്ട്. നല്ലൊരു ഡിസൈനാണ് ബോട്ട് ഈ പ്രൊഡക്റ്റിന് കൊടുത്തിരിക്കുന്നത്. കയ്യിലൊതുങ്ങുന്ന സൈസേ ഉള്ളൂ. കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഉണ്ട് അതിൽ. ഇതിൻ്റെ കാറ്റലോഗാണ്. ഇത് ഇവരുടെ ഒരു പരസ്യമാണ്. ഒരുപാട് ആക്ടേഴ്സിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ ഉണ്ട് അതിൽ. ഇത് വാറൻറ്റി കാർഡാണ്. 1 ഇയർ വാറൻറ്റി. ബോട്ട് ഒരു സ്റ്റിക്കറും കൂടെ അതിനകത്ത് വെച്ചിട്ടുണ്ട്. ബോട്ട് ഹെഡ്. ഇതൊരു USB കേബിളാണ് ചാർജ് ചെയ്യാനായിട്ട്. ഒരു മീഡിയം ലെങ്ത് ഉണ്ട് ഇതിന്. അടുത്തത് ഓക്സിലറി കേബിളാണ്. ഇതിനും ലെങ്ത് ഒരു മീഡിയം ലെങ്ത് ഉള്ളൂ. സ്പീക്കറിൻ്റെ താഴെ നമുക്ക് എവിടെയെങ്കിലും മൗണ്ട് ചെയ്ത് വയ്ക്കാനുള്ളൊരു ഓപ്ഷനുണ്ട്. നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. Power on. You've plugged into Nirvana. ഇതിൻ്റെ സൗണ്ട് കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സൗണ്ട് നല്ല ക്വാളിറ്റിയുള്ള സൗണ്ടാണ്. ചെറിയൊരു ബാസും കൂടെ ഉണ്ട്. നല്ല സൗണ്ട് എനിക്കിഷ്ടപ്പെട്ടു. നല്ല ക്വാളിറ്റിയുള്ള സൗണ്ട് തന്നെയാണ്. പ്രൈസിനനുസരിച്ചുള്ളൊരു ക്വാളിറ്റി ഉണ്ടെന്ന് തന്നെ വേണം പറയാൻ. ഈ ഒരു സൗണ്ട് ക്വാളിറ്റിയിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഇതിൻ്റെ ഒരു ഡിസൈനും കാര്യങ്ങളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നല്ലൊരു പക്ക ഡിസൈനാണ്. താങ്ക്സ് ഫോർ വാച്ചിങ്.